എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത് എസ് പി സിയുടെ ഒരു ഹോമിയോ പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ മിക്കവാറും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ തെങ്ങിനുണ്ടാകുന്ന കൊമ്പൻ ജെല്ലിയുടെ ആക്രമണം. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് കൂടിയാണ് ഈ എസ് പി സിയുടെ ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് 240 ഗുളിക ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് 100 ml വെച്ചിട്ട് ഒരു വയസ്സ് വരെയുള്ള തെങ്ങിന് ഇതതിൻ്റെ മൂടിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൊമ്പൻ ജെല്ലിയുടെ ആക്രമണം കൊണ്ട് പോയ ഒരു തെങ്ങാണ്. അതിൻ്റെ ഇലയെല്ലാം കാണുന്നില്ലേ, പൂമ്പിയിട്ട്. അപ്പോൾ ഒരു മാസം മുന്നേ ഉള്ള അവസ്ഥയാണ്. അപ്പോൾ അതിന് ശേഷം ഈ മരുന്ന് ഞാൻ ഇതിൻ്റെ കൂമ്പിലൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പുതിയതായിട്ട് ഉണ്ടായ നാമ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ഫലം കാണും. ഇപ്പോൾ കൊമ്പൻ ജെല്ലിൻ്റെ ആക്രമണം ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ തിരി അറുത്ത് കളയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യം ഉള്ളവർക്കാണെങ്കിൽ അവർ കൊറിയർ വഴി അയച്ചു തരും. ചെറിയ ഇത് ചെറിയ പൈസ ഇതിന് വരുന്നുള്ളൂ. കടയിലൊന്നും പോയിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ കടയിൽ നിന്ന് കിട്ടുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് കൊറിയറായിട്ട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ്. ഞാൻ 10 തെങ്ങോളം വെച്ചിട്ട് അതിൻ്റെ അത് 3 എണ്ണം ഒഴികെ ബാക്കി തെച്ച് ഇതുപോലെ കൊമ്പൻ ജെല്ലിൻ്റെ ആക്രമണം കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ 100 ഗ്രാമിൻ്റെതാണ് ഈ ബോട്ടിൽ. ഈ 100 ഗ്രാമിൻ്റെ ബോട്ടിലിന് ഒട്ടാകെ 160 രൂപ, 160 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു 3 പ്രാവശ്യമായിട്ട് നമുക്ക് ഇത് 45 ദിവസം ഇടവിട്ടിട്ട് 3 പ്രാവശ്യമായിട്ട് നമുക്ക് ഈ തെങ്ങിന് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതാക്കേണ്ടത് 1 ലിറ്റർ വെള്ളമാണ് ഇതിന് വേണ്ടത്. 1 ലിറ്റർ വെള്ളത്തിന് വേണ്ടി ഞാൻ ഈ ബോട്ടിലെടുത്തിന്. അപ്പോൾ പിന്നെ 1 ലിറ്റർ വെള്ളത്തിൽ 240 ഗുളികയാണ് നമുക്ക് മിക്സ് ആക്കേണ്ടത്. അപ്പോൾ അത് 100 ml, ഇത് 100 ml ഒരു ബോട്ടിലാണ്, 100 ml ഒരു ബോട്ടിലാണ് നമ്മൾ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ 100 ml വെച്ചിട്ടാണ് ഒരു വയസ്സ് വരെയുള്ള തെങ്ങിന്, ഒരു വയസ്സ് ഒരു 7 മാസം മുതൽ ഒരു വയസ്സ് വരെ തെങ്ങിന് 100 ml വെച്ചിട്ട് അതിൻ്റെ മൂടിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ 240 ഗുളിക എണ്ണ എടുത്തതാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു അളവിൻ്റെ ഒരു പാത്രം എടുത്തു വെച്ചിട്ട് അതിലേക്ക് കളന്നാൽ മതി. ഇതുപോലെ എണ്ണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ ബക്കറ്റിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം അളന്നതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ 100 ml ബോട്ടിലെ ഓരോ തെങ്ങിന് വെച്ചിട്ട് 100 ml വെച്ചിട്ട് ഓരോ തെങ്ങിൻ്റെ മൂടിലൂടെ അതിൻ്റെ ഓരോ കാമ്പിൻ്റെ ഓരോ ഇടയിലൂടെയും നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കൊമ്പൻ ജെല്ലി കുത്താൻ വരുന്ന സമയത്ത് ഒരു ചവർപ്പ് ഉണ്ടാകുമ്പോൾ അത് കുത്തൂല എന്ന് പറയുന്നു. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും വരാനില്ല. ഇതെല്ലാം കൊമ്പൻ ജെല്ലിൻ്റെ ആക്രമണത്തിൽ പോയതാണ്. പുതിയതായിട്ട് നാമ്പ് വരുന്നതാണിത്. ഇതൊക്കെ പോയതാ, പുതിയതായിട്ട് വരുന്ന തിരിയാണിതല്ലോ. അതായത് 100 ml അതിൽ നമ്മൾ 1 വയസ്സ് വരെയുള്ള തെങ്ങിന, ഒരു 6-7 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള തെങ്ങിനാണ് 100 ml വെച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂമ്പിലൂടെ ഇങ്ങനെ ഇതാ ഇതുപോലെ കൂമ്പിലൂടെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഓരോ പട്ടയിൽ അതിൻ്റെ താഴെയുള്ള പട്ടയിലെല്ലാം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒരു വെച്ചപ്പാടിൽ ഒരു 2 ആഴ്ച പ്രായമൊക്കെ ഉള്ള തെങ്ങാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ 240 ഗുളിക 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് 50 ml വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മളെ ചെടികളിലെല്ലാം ഉപയോഗിക്കുന്നതാണെങ്കിൽ ഒരു 60 ഗുളിക എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ആ ചെടീൻ്റെ ഒറ്റ സ്പ്രേ മാത്രമേ ചെയ്യാത്തൂ. ചെടീൻ്റെ 3 ഇലകളിൽ, ഒരു ചെടിക്കുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ഇലക്കും അടിച്ചു കൊടുക്കാൻ പാടില്ല. 3 ഇലകളിൽ മാത്രം, ആ ഇലയിൽ നിന്ന് തന്നെ അതിൻ്റെ മരുന്ന് ആ ചെടിയിൽ മൊത്തം എത്തിക്കോളും. അങ്ങനെയാണ് ചെടികളിലെല്ലാം അടിച്ചു കൊടുക്കേണ്ടത്. 60 ഗുളിക എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെയാണ് ചെടികളിൽ 3 ഇലകളിൽ മാത്രം ഒറ്റ സ്പ്രേ വെച്ചിട്ട് അങ്ങനെയാണ് ചെടികളിൽ അടിച്ചു കൊടുക്കേണ്ടത്.
ഈ എസ് പി സിയുടെ ഈ പ്രോഡക്റ്റ് മാത്രമല്ല പി എച്ച് ബൂസ്റ്റർ ഉണ്ട്, പി എച്ച് മണ്ണിൻ്റെ പി എച്ച് ലെവല് മെയിൻറ്റെയിൻ ചെയ്യുന്ന പി എച്ച് ബൂസ്റ്റർ, അങ്ങനെ പലതുണ്ട്. ഞാൻ ഒരു ഡിസ്ക്രിപ്ഷനിലിടാം ഇതിൻ്റെ നമ്പർ, വേണ്ടവർക്ക് അവരോട് വിളിച്ചിട്ട് അന്വേഷിക്കാം, ആവശ്യപ്പെടാം വേണ്ടവർക്ക്. നമ്മൾ വലിയ തെങ്ങിനല്ലാന്നെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു ആ വലിയ തടത്തിൻ്റെ ചെറിയൊരു സൈഡിലൊരു ചെറിയ കുഴി കുത്തിയിട്ട് അതിൻ്റെ വലിയൊരു നല്ലൊരു വേര് നോക്കിയിട്ട് പകുതിക്ക് കൂടി മുറിക്കുക. അതിനുശേഷം വലിയ തെങ്ങിനാണെങ്കിൽ മാക്സിമം ഒരു 150 ml എടുക്കേണ്ട, 150 ml ഒരു ചെറിയൊരു സഞ്ചിയിൽ കെട്ടിയിട്ട് അതിൻ്റെ വായ് റബ്ബറിട്ട് കെട്ടുക. അതിനുശേഷം ഈ മുറിച്ച വേരിൻ്റെ ഇത് കുഴി കുത്തിയിലേക്ക് ഈ സഞ്ചി ഇറക്കി, സഞ്ചിയും മരുന്ന് ഇറക്കി വെച്ചിട്ട് വെള്ളവും സഞ്ചി ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഈ വേര് താഴ്ത്തിയിട്ട് ആ സഞ്ചി അങ്ങനെ കുഴിച്ച് മൂടുക. അപ്പം അങ്ങനെ മൂടുമ്പോൾ ഈ വേര് ആ തെങ്ങിലേക്ക് വലിച്ചെടുത്തോളും. അങ്ങനെ വലിയ തൈക്ക് ചെയ്യുന്നത്, ചെറിയ തൈയെല്ലാമാകുമ്പോൾ ഇതുപോലെ അതിൻ്റെ മൂട്ടിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ പോയതായിരുന്നു, ഇതിൻ്റെ തിരിയൊക്കെ പോയി പുതിയ തിരി വന്നതാണ്. ഇതൊക്കെ പുതിയ തിരി വരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അവരെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇടാം. എല്ലാവർക്കും മിക്കവാറും അത്യാവശ്യം വരുന്ന കാര്യം തന്നെയാണ്, വലിയ റേറ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഇതിന്. ഒന്ന് എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, എന്നാൽ ഇനി കാണുമ്പോഴേക്കും ഓക്കെ, ഗുഡ് ബൈ.